തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കുറച്ച് നെയ്യിൽ വറുത്തെടുക്കുന്നു. അക്കരെ ഒരുക്കി അരിച്ചു വെച്ചു. ഏറ്റവും മസാലയും ചെറിയ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് തിളക്കി പൊളിക്കാൻ വെച്ചു. രണ്ട് പഴം ഉടച്ച് ഈ മാവിൽ ചേർക്കാം. ഏലക്ക പൊടിച്ചപ്പോൾ പഴം ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടായതിനെ തേങ്ങ കൊത്തു വറുത്തെടുക്കും. തേങ്ങ വറുത്ത് മൂത്തി ഈ തേങ്ങ എടുക്കുക. ഗോൾഡൻ യെല്ലോ കളറായി തേങ്ങ എടുത്തിട്ട് ചൂടാക്കാം. ഒരു ഗ്ലാസ് റവ ചേർത്തു. ആദ്യം രണ്ട് ഗ്ലാസ് മൈദ ചേർത്തു. ഒരു ഗ്ലാസ് റവ ഇങ്ങനെ ചേർത്തു. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് ഈ പഴം രണ്ടും ഇതിനകത്ത് ഉപ്പിട്ട് ഇലയ്ക്ക പൊടിച്ചെടുത്തിട്ട് പഴം ഉപ്പിച്ചിട്ട് പഴം നല്ല മാവിൽ ഉടച്ച് ചേർക്കുക. ഈസ്റ്റ് വെള്ളം ഒഴിക്കുന്നു. ശർക്കര ഒരുക്കി കഴിക്കുന്നു. എല്ലാം കൂടെ നന്നായിട്ട് കുറച്ച് മുത്തോട് മുഴുവൻ ഒഴിച്ചു. വീണ്ടും നന്നായിട്ട് ഇളക്കി വെക്കും. കട്ടയൊക്കെ ഉണ്ടായി കട്ട ഇളക്കി വെക്കും. അവസാനം വറുത്ത് വെച്ചത് തേങ്ങ കൊത്തി വെച്ചിട്ട് ഇളക്കുന്നു. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ വെള്ളം കുടിച്ച് വെള്ളം കുറയും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. ചേർത്തിട്ട് ഇളക്കി വെക്കുക. തേങ്ങ കുത്ത് ഇട്ടിളക്കി മൈദയും റവയും ചേർത്തുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള കൂട്ട് റെഡിയായി. ഇത് അരമണിക്കൂർ കുളിക്കാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എണ്ണയില് ഒഴിച്ച് നെയ്യപ്പം ചുടാം. തിക്കായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഇളക്കും. ആ വെള്ളം കുടിച്ചിട്ട് വേർക്കും. എന്നിട്ട് വരും മതി. ഉണ്ണിയപ്പത്തിന്റെ മാവ് അരച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആദ്യം ഒരു നെയ്യപ്പം ഉണ്ടാക്കും. നെയ്യപ്പം ഉണ്ടാക്കിയ ശേഷം ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങും. അവന് കുറച്ച് കട്ടി കൂടുതലാണ്ട് കുറച്ച് വെള്ളങ്ങൾ ചേർത്ത് എന്നിട്ട് ഇളക്കിയിടും. റവ ആയതുകൊണ്ട് റവ വെള്ളം കുടിച്ച് പറ്റി. ചെഞ്ചിട്ട് എണ്ണ കഴിച്ച് ചൂടായി. നാവ് കൊരി ഒഴിക്കുക. പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡ് കംപ്ലീറ്റ് ഒന്ന് കഴിഞ്ഞു മറിച്ചിടാം. ചെറുതായിട്ട് വേണം.
വേപ്പൊന്നുകൂടെ മറിച്ചിട്ട് ചെയ്യുന്ന പോലെ വേപ്പ് കൊടി കൊടി വേപ്പം ഒഴിച്ച് ബാക്കിയുള്ള പിന്നെ കൊടുക്കും മറിച്ചിടുന്നു. ഇനിയിപ്പം റെഡി. ഇനി ഇതുപോലെ മാറ്റുന്നു. ഇനിയിപ്പം കോരിയിട്ട് എണ്ണ വളർന്നു.